ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മാങ്ങച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സാധാരണ മുളക് പൊടിയാണ്. അതൊരു 2 ടീസ്പൂൺ തന്നെ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ 4 മാങ്ങയാണ് എടുത്തത്. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഉപ്പും മുളകും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ യോജിച്ച് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ മാങ്ങയൊക്കെ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാറില്ലേ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരി ഇതിലേക്ക് ഞാനൊരു 4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നുകൂടി നല്ലപോലെ ഇളക്കിയെടുക്കാം. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴിച്ച് നോക്കിയാൽ അറിയാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.